ഗിരിശരൺ മിക്ക പാട്ടുകളും ഗിരിശരൺ അത് എഴുതാനായി എടുക്കുന്ന സമയം ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ആണ്. ബാക്കി സമയം അത്രയും ഗിരിശരൺ ആ പാട്ടിലേക്ക് കയറാനായിട്ട് അതിൻ്റെ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പല കഥകളൊക്കെ പറഞ്ഞ് ഗിരിശരൺ ഇങ്ങനെ ഇരിക്കും. അതിനിടയിൽ പെട്ടെന്ന് പേപ്പർ എടുക്കുന്നതാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് എഴുതിയിട്ട് ഇത് മതിയോ എന്ന് ചോദിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം, ഞാനും ഗിരിശരണും എപ്പോഴെന്ന് പറഞ്ഞാൽ ഏത് ട്യൂണാണ് ട്യൂണാണോ ആദ്യം ഉണ്ടാവുന്നത്, അതോ ലിറിക്കാണോ കണ്ണുനട്ട് കാത്തിരുന്നിട്ടും അങ്ങനത്തെ ഒരു അക്ഷരം പോലെ ഒരു ട്യൂണും ഇല്ല. ആ ഞങ്ങൾ കുട്ടാ നീ എന്തെങ്കിലും, ഞാൻ മടിച്ചിട്ട് പറയും എന്തെങ്കിലും ഒരു ട്യൂൺ ഉണ്ടാ എന്നാ ഞാൻ എഴുതാം. കുട്ടൻ പറയുന്നോട് ഗിരിശേട്ട എന്തെങ്കിലും ഒരു അക്ഷരം എന്താ ഇത്. ഞങ്ങളിങ്ങനെ അപ്പോഴേക്കും ഞങ്ങൾ അതിന് ഫിലാഡൽഫിയയിലേക്കൊക്കെ പോകും, ഓരോ കഥകളൊക്കെ പറഞ്ഞിട്ട് ഈ സിനിമ ഞങ്ങൾ മുഖം അങ്ങ് വിട്ടയച്ചിരിക്കും ഞങ്ങൾ. പക്ഷെ രണ്ടാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതൊരു തളയ്ക്കുന്നുണ്ടാവും. ഈ പറയുന്നതൊക്കെ എൻ്റെ മുകളിലേ ഉള്ളൂ. അതെ അതെ, കാരണം ഞങ്ങളിൽ നിന്നൊരു എസ്കേപ്പിസം ഉണ്ട് അതിൽ. അങ്ങനെ പോയിട്ട് ഞങ്ങൾ ഒരു ലക്ഷ്യത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ നടന്നപ്പം കുട്ടൻ പാടിയതാണോ ഞാൻ എഴുതിയതാണോന്ന് ഇപ്പോഴും പറഞ്ഞോട്ട് എനിക്കത് ആദ്യം. കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും എൻ്റെ കിനാവിൻ്റെ കരിമ്പ് തോട്ടം കട്ടെടുത്തതാരാണ്, ഓ കട്ടെടുത്തതാരാണ്. ഇത് പാട്ടാണോ ആദ്യം ഉണ്ടായത്, ട്യൂണാണോ ഉണ്ടായത്, എനിക്ക് അറിഞ്ഞുണ്ടോ കുട്ടനോ അറിഞ്ഞുണ്ടോ? അതിലെനിക്ക് വളരെയധികം എൻ്റെ മനസ്സിനെ വല്ലാണ്ട് അത് തട്ടി എന്ന് പറഞ്ഞാൽ ആ വരികൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ അതൊരു ഇങ്ങനെ വീണ്ടും വീണ്ടും വന്ന് തറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുമ്പിളിൽ വിളമ്പിയ പൈമ്പാലെന്നോർത്തു ഞാൻ അമ്പിളിക്കിണ്ണത്തെ കൊതിച്ചിരുന്നു. അന്നത്തെ അന്തിയിൽ അത്താഴപാത്രത്തിൽ അമ്മതൻ കണ്ണീരോ തിളച്ചിരുന്നു. അങ്ങനെ ഞാൻ അന്നും കരഞ്ഞിരുന്നു. ആത്മകഥ കൂടിയാണത്. കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും എൻ്റെ കരളിൻ്റെ കരിമ്പ് തോട്ടം കട്ടെടുത്തതാരാണ്, ഓ കട്ടെടുത്തതാരാണ്. പൊന്നുകൊണ്ട് വേലി കെട്ടിയിടും എൻ്റെ കൽക്കണ്ട കിനാവു പാടം കൊയ്തെടുത്തതാരാണ്,